അല്ലാഹു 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 അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂറത്തുൽ ബഖറയിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുനാഫിഖീങ്ങളുടെ ഔസാഫുകളെക്കുറിച്ചായിരുന്നല്ലോ ചർച്ച ചെയ്തിരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം തന്നെയാണ്. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, അവരോട് എന്ന് പറഞ്ഞാൽ മുനാഫിഖീങ്ങളോട് പറയപ്പെട്ടാൽ എന്ത്? ആമിനു, നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയപ്പെട്ടാൽ ഏതുപോലെ വിശ്വസിക്കണം? കമാ ആമനന്നാസ്, അന്നാസ് വിശ്വസിച്ചതുപോലെ. ആരായി അന്നാസ്? അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഹാബത്താണ്. നബി തങ്ങളെ നേർക്ക് കണ്ട ആളുകളാണല്ലോ. ആ സ്വഹാബത്ത് കണ്ടതുപോലെ ഇവരും കണ്ടിട്ടുണ്ടല്ലോ നബി തങ്ങളെ. അപ്പോൾ അവർ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കണമെന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു, ഈ മുനാഫിഖീങ്ങൾ പറയും, അനു ഉമ്മിനു കമാ ആമനസ് സുഫഹാ, വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങളും വിശ്വസിക്കുകയോ? സുഫഹായി എന്നാണ് സഹാബത്തിനെ കുറിച്ച് അവർ പറഞ്ഞത്. അതിൻ്റെ കാരണം അവരുടെ കാഴ്ചപ്പാടാണ്. സഹാബത്ത് അവർക്കുള്ള ധനം മുഴുവനും ചെലവഴിച്ചു, ദാരിദ്ര്യം പേടിക്കാതെ ചെലവഴിച്ചു. അങ്ങനെ ദരിദ്രരായ ആളുകളുണ്ട്. അപ്പോൾ ഇവരൊന്നിനും പറ്റാത്തവരാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ സുഫഹായി എന്ന് പറയാൻ കാരണം. സഫീഹിൻ്റെ ജമ്മാണ് സുഫഹാ, ഫഈലിൻ്റെത് ഫുഅലാ. അപ്പോൾ നബിതങ്ങളുടെ സഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങൾ വിഡ്ഢികൾ വിശ്വസിക്കും പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? സുഫഹാന ജുഹാൽ, വിവരദോഷികൾ. ഐ, അതായത് ലാ നഫ്അലു കഫിഅലിഹിം, അവർ ചെയ്യും പോലെയൊന്നും ഞങ്ങൾ ചെയ്യൂല. ഇത് പറഞ്ഞ സമയത്ത് ഖാലല്ലാഹു തആല റദ്ദൻ അലൈഹിം, അവരെ ഗണ്ണിച്ചുകൊണ്ട് അല്ലാഹ് പറയാണ്, അലാ, അറിയണം, ഇന്നഹും ഹുമുസ് സുഫഹാ, തീർച്ചയായും അവർ തന്നെയാണ് വിഡ്ഢികൾ. ഇവിടെ 4 തേക്കീത് കൊണ്ടാണ് പറഞ്ഞത്. ഇതിൻ്റെ കാരണം എന്താ? നിഷേധികളായ ആളുകളോട് നിഷേധത്തിൻ്റെ ജവാബിൽ അല്പം തേക്കീത് കൊടുക്കേണ്ടി വരും. ഇൽമുൽ മആനിയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ അലാ, അറിയണം, ഇന്നഹും, തീർച്ചയായും അവർ, വീണ്ടും അളമീറിനെ മടക്കി കൊണ്ടുവരുന്നു, ഹുമുസ് സുഫഹാ, അവർ തന്നെയാണ് വിഡ്ഢികൾ. വലാകിൻ ലാ യഅലമൂൻ, പക്ഷേ അവർ അറിയുന്നില്ല. വഇദാ ലഖുൽ ലദീന ആമനു, സത്യവിശ്വാസികളെ അവർ കണ്ടാൽ, ഈ മുനാഫിഖീങ്ങളായ ആളുകളെ, വിശ്വാസികളായ ആളുകളെ കണ്ടാൽ ഖാലു, അവർ പറയും, ആമന്ന, ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെയാണ്, ഞങ്ങളും വിശ്വസിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഇദാ ഖലൗ മിൻഹും വറജഉ, അവരിൽ നിന്നും അവർ മാറി നിന്നു, ഒഴിവായി, അങ്ങനെ മടങ്ങി. എവിടേക്ക്? ഇലാ ശയാത്തീനിഹിം റുഅസാഇഹിം നടത്തും, അവരുടെ നേതാക്കന്മാരിലേക്ക് അവർ മടങ്ങി. ഇപ്പോൾ മുഅ്മിനീങ്ങളെ കാണുന്ന സമയത്ത് അവരോട് ഞങ്ങൾ നിങ്ങളെ ആളുകളാണെന്ന് പറയും. അവരിൽ നിന്നും മടങ്ങി അവരുടെ നേതാക്കന്മാരിലേക്ക് പോയാൽ ഖാലു, അവർ പറയും, ഇന്നാ മഅക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്. ഫിദ്ദീനി, ദീനിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, പിന്നെ നേരത്തെ ഞങ്ങൾ അവരോട് ആമന്നാന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്താണ്? ഇന്നമാ നഹ്നു, തീർച്ചയായും ഞങ്ങൾ മുസ്തഹ്സിഊൻ, പരിഹസിക്കുന്ന ആളുകളാണ്. ബിഹിം, മുഅ്മിനീങ്ങളെ, ബിൽ ഇൽഹാരിൽ ഈമാൻ, ഈമാനിനെ പ്രത്യക്ഷമാക്കൽ കൊണ്ട് അവരോട് ഞങ്ങളൊന്ന് പരിഹസിച്ചതാണ് എന്നർത്ഥം. ഇതിൻ്റെ ഇടയിൽ ഈ ലഖു എന്ന ലഫ്ലിനെ കുറിച്ചൊരു ചർച്ച വരുന്നു. എന്താ ഇപ്പോൾ ലഖു എന്ന് പറഞ്ഞാൽ? ലഖു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാളി പിന്നെ മുഫ്രദ് എന്താണ്? ലഖയ്യ എന്നാണ്. ലഖയ്യ, ലഖയ്യ, ലഖു, അസ്ലുഹു ലഖയ്യു എന്നാണ്ടാവും. ലഖയ്യു ഹുദിഫത്തിൽ ലമ്മത്തു, ഈ ലഖയ്യു എന്ന യാ ഉമ്മിലുള്ള ലമ്മിനെ കളയപ്പെട്ടു. എന്താ ലമ്മിനെ കളയാൻ കാരണം? ലിൽ ഇസ്തിഖാൽ, അത് യാനെ സംബന്ധിച്ചിടത്തോളം ലമ്മ് ഭാരമാണ്. യാർഫുൽ ഐഫ് ഹർക്കത്ത് ലമ്മത്ത് ഖവിയാണല്ലോ. അപ്പോൾ ആ ലമ്മത്തിന് അവിടെ കളഞ്ഞു. സുമ്മൽ യാ, പിന്നെ യാനെയും കളയപ്പെട്ടു. അതിൻ്റെ കാരണം അവിടെ ഇൽത്തിഖാഉ സാക്കിനി വരുന്നുണ്ട്. യാ ഉമ്മലും വാവുമ്മലും പിന്നെ എന്താണ്? സുക്കൂനാണല്ലോ. അതായത് ഇൽത്തിഖാ ഇഹ സാകിറൻ മഅൽ വാവി, വാവോട് കൂടെ യാ ഉമ്മ സുക്കൂന് കണ്ടുമുട്ടിയത് കൊണ്ട്, ചേർന്നത് കൊണ്ട് എന്ത് ചെയ്തു? ആ യാനെ അവിടെ കളഞ്ഞു. അങ്ങനെയാണ് ലഖു എന്ന് ആയത്. പിന്നെ കസർ മറിച്ച് ലമ്മാക്കിയതാണ്, കാരണം ശേഷം വാവാണല്ലോ. ഏതാവട്ടെ, അല്ലാഹു യസ്തഹ്സിഉ ബിഹിം, അള്ളാഹു അവരെ പരിഹസിക്കും. അള്ളാഹെ പരിഹസിക്കുക എന്ന് പറഞ്ഞപ്പോൾ എന്താണ്?
യുജാസീഹിം ബിസ്തിഹ്സാഇഹിം ന, അവർ പരിഹസിച്ചതിന് പ്രതിഫലം കൊടുക്കും, അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കും. അതിൻ്റെ പ്രതിഫലം ശിക്ഷയാണല്ലോ. അള്ളാഹു പരിഹസിക്കുന്നവൻ എന്നൊരു വിശേഷം ഒന്നും ഇവിടെ നോക്കിയാൽ കാണൂല. അപ്പം അത് അവർ പറഞ്ഞ അതേ നാണയത്തിൽ അല്ല തിരിച്ചു പറയണം. അവർ കളിയാക്കുന്ന അല്ല നിങ്ങളെയും കളിയാക്കും എന്ന്, നിങ്ങളെ കളിയാക്കുക എന്ന് പറഞ്ഞ നേരത്തം അള്ളാഹു നിങ്ങൾ ശരിയാക്കി തരുന്നർത്ഥം. വയമദ്ദുഹും, അവർക്ക് അള്ളാഹു നീട്ടിക്കൊടുക്കും. യുംഹിൽഹും എന്നർത്ഥം, താമസം ചെയ്ത് ഇങ്ങനെ കൊടുക്കും. ഫി തുഗയാനിഹിം, അവരുടെ വഴികേടിൽ. ബി തജാവുസിഹിമുൽ ഹദ്ദ ബിൽ കുഫ്രി, സത്യനിഷേധം കൊണ്ട് അതിരുവിടും അവർ. യഅമഹൂൻ, അവർ തന്നെ ഇടയാട്ടമുള്ളവരായ നിലയിൽ. തറദ്ദദൂന തഹയ്യുറൻ എന്നർത്ഥം, തഹയ്യുറൻ പേടി കലർന്ന നിലയിൽ. ഹാലാണത്. അപ്പോൾ ഈ ആളുകളെ എന്തുകൊണ്ട് അള്ളാഹു നശിപ്പിക്കുന്നില്ല? അതങ്ങനെയാണ്. ചില ആളുകൾ അള്ളാഹു അങ്ങനെ നീട്ടി കൊടുക്കും. അവസാനം എന്ത് ചെയ്യും? അവരെ അതിൻ്റെ ഒക്കെ എല്ലാ ശിക്ഷയും അവരെന്ത് ചെയ്യും? ഏറ്റുവാങ്ങേണ്ടി വരും. അതുവരെ അവർ അള്ളാഹു എന്ത് ചെയ്യും? നീട്ടി അങ്ങനെ കൊണ്ടുവരും. അതാണ് പറഞ്ഞത്. വയമുദ്ദുഹും എന്ന് പറഞ്ഞാൽ അതാണ്, അവരെ അള്ളാഹു നീട്ടിയിടുന്നതാണ്, താമസം ചെയ്യിപ്പിക്കുന്നതാണ്. അള്ളാഹു അത്തരം മുനാഫിഖീങ്ങളെ തൊട്ട്, ആ ഒരു ഔസാഫുകളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.